അനന്തരം ഗൗതമീ തീരെ മഹാകാനനെ പഞ്ചവടിഭൂതലേ മനോഹരേ സഞ്ചരിച്ചിടുന്നോരു യാമിനീചരി ജനസ്ഥാനവാസിനിയായ കാമരൂപിണി കണ്ടാൾ കാമിനി വിമോഹിനി പങ്കജധ്വജ കുലീശാങ്കുശാങ്കിതങ്ങളായി ഭംഗി തേടിയിടും പാദപാദങ്ങളതു നേരം പാദസൗന്ദര്യം കണ്ടു മോഹിതയാകയാലെ കൗതുകം ഉൾക്കൊണ്ടു രാമാശ്രമം ബുക്കാൻ ഭാനുമണ്ഡല സഹസ്രോജ്വലം രാമനാഥം ഭാനുഗോത്രജം ഭവ പയനാശനം പരം മാനവവീരം മനോഹരം മായാമയം സമം മാധവം മാധുഹരം ജാനകിയോടും കൂടെ വാണിയിടുന്നതു കണ്ടു നീലകേതനവാണപീഡിതയായോ അയാളേറ്റം സുന്ദരവേഷത്തോടും മന്ദഹാസവും പൊഴിഞ്ഞിന്ദിരാവരനോട് അന്തമായുരചിതാൾ ആരടൂ ഭവാൻ ചൊല്ലിടാരുടെ പുത്രനെന്നും നേരോടെന്തിവിടേക്ക് വരുവാൻ മൂലമെന്തും എന്തൊരു മൂലം ജടാവൽക്കലാദികളെല്ലാം എന്തിനു ധരിച്ചിതോ താമസവേഷമെന്നും എന്നുടെ പരമാർത്ഥം മുന്നേ ഞാൻ പറഞ്ഞിടാം നിന്നോടു നീ എന്നോട് പിന്നെ ചോദിക്കുമല്ലോ രാക്ഷസേശ്വരനായ രാവണ ഭഗിനി ഞാനാഖ്യായ ശൂർപ്പണക കാമരൂപിണിയല്ലോ ഖരദൂഷണ ത്രിശിരാദികളാം പ്രാതാക്കന്മാർക്കരികെ ജനസ്ഥാനെ ഞാനിരിപ്പതു സദാ നിന്നെ ഞാനാരെന്നതു അറിഞ്ഞില്ലതു പുനരെന്നോടു പരമാർത്ഥം ചൊല്ലണം ദയാനിതേ സുന്ദരീ കേട്ടുകൊള്ളുക ഞാൻ അയോധ്യാധിപതി നന്ദനൻ ദാശരഥി രാമനെന്നല്ലോ നാമം എന്നുടെ ഭാര്യ ഇവൾ ജനകാത്മജാ സീത തന്യേമൽ പ്രാതാവായ ലക്ഷ്മണൻ ഇവനെടവും എന്നാലെന്തൊരു കാര്യം നിനക്കു മനോഹരേ നിന്നുടെ മനോഗതം ചൊല്ലുക മടിയാതെ എന്നതു കേട്ട നേരം ചൊല്ലിനാൾ നിശാചരി എന്നോടുകൂടെ പോന്നു ജമിച്ചു കൊള്ളണം നീ നിന്നെയും പിരിഞ്ഞു പോവാൻ മകശക്തി പോരാ എന്നെ നീ പരിഗ്രഹിച്ചിടണം മടിയാതെ ജാനകി തന്നെ കടാക്ഷിച്ചു പുഞ്ചിരി കൊണ്ടു മാനവവീരൻ അവളോട് ചൊല്ലിയിടിനാൾ ജ്ഞാനികതബോധനവേഷം ധരിച്ചോരോ കാനനം തോറും നടന്നിടുന്നു സദാകാലം ജാനകിയാകും ഇവളെന്നുടെ പത്നിയല്ലോ മനസ്സേ പാർത്താൽ വെടിഞ്ഞിടരുതൊന്നുകൊണ്ടും സാവസോത്ഭവ ദുഃഖമെത്രയും കഷ്ടം താപത്തെ സഹിപ്പതിനാളല്ല
നീയുമടോ